फ्रेंड्स वेलकम टू चैनल गुड आफ्टर सर चल स्वागत पेर अजय अब नाम डिस्कस टाटा क्लिक टाटा क्लिक निर्मर ऑनलाइन शॉपिंग साइट टाटा ना टाटा कंपनी अब निरिया फ्लिपकार्ट आमसोण ऑनलाइन ई कोमे सैट संभव अब अत्र फेमस कम या यूस मनसोद फेमस आवाज़ अब निरेंगे टाटा क्लिक संभव कुरे ऑफर टाटा क्लिक वह अब टाटा क्लिक निरुम पर्चेस उद्देशिक अब षॉपिंग उद्देशिक ऐसा इलेक्ट्रॉनिक्स आयुला ड्रस पर्चेस उद्देशिक ई वीडियो का तीन वे कुरे पे अन्वेषिप इन प्रश्न टाटा क्लिक अब नमुक प्रश्न डीटेल अब चानल सब्सक्राइब अब बेल प्रेस नोटिफिकेशन मरकल अब ना इंस्टाग्राम फेसबुक लिंक डिस्क्रिप्शन वीडियो अदल सपोर्ट फॉलो अब नमु डायरेक्ट अलग संभव या आक्चली डिजिटे और ऋंग लाइट ऑर्डर अब संभव इवरको कुछ साधन रीप्लेसमेंट पॉलिसी फुल रिटर्न मात्रू पे प्रश्न इवरको कोरियर सर्वीस नमक आमसोन आमसोन कोरियरो अब फ्लिपकार्ट ई का कोरियर्स कोरियर अब इवर के अगर संभव फेडेक्सो अब कुरे कमी डेलिवरी अगर कुरे आल्वर ना शिपमेंट अयक अमर क्वाटी अलग ओरीजल प्रोडक्ट आना वरिदा ओरीजल अगर कुछ इवर अयक मेद टाटा ते षापलो क्रोम अब टाटा स्टोर अगर स्थल अयक अब अद्धुन प्रोडक्ट्स ओरीजल पक्षे मेन प्रश्न इवे वर इवे सैट अब रीफंड इश्यू आटे इश्यू रीफंड ऋटू इवर वेबसाइट शिक्षा पर अंज पत्ल मुंबई वेबसाइट तीर मेन्त वेबसाइट निरच इन इन फुल नाम ए कैनस कैनसल रिक्वस्ट कैनसल अब स्टक निकमें नमुक इंवॉइस वेण अब इण ना पंडते गवर्मेंट सैट पे इंवॉइस क्लिक इंवॉइस अवड़े एर वो अब एवर नम कंप्लें रजिस्टर कंप्लें स्विच अमरती कर वो इन सैटे गति इतने या कुे डिस्टपा कुरे पे इश्यू रीफंड संभव या क्याम ऑर्डर क्याम सोरी क्याम सेक्यूरीटी क्याम ना अब ऑर्डर अब या नाम यूट्यूब वीडियोस कब ट्विटरल निरच कंप्लेंसा निर्णा पटो या नमक या डाउनलोड ना या प्रोडक्ट संभव स्क्रीनशॉट का अब वीडियो नमी संभव प्रूफ या का सैडल अब या चुम्मा पर वे टाटा क्लिक नमुक आवश्यको वेरे चुम्मा पर या संभव एक्सपीरियनसल पर कुरे सपोर्ट कस्टमर के कॉल ट्विटर मेसेजु फेसबुक मेसेजु एलोटे लास्ट इन वीडियो का कहना अलग वे डिफेमे वे डिफेमे आवश्यक सत्यम पर अगर एक्सपीरियंस वह शेयर निरानी अंदर पर यानर पत् मणी आ रेजिल या ऑर्डर अब या पत् मिनट कह कैनस पेड़ संभव ऋटे ऋटेन कोरियर सर्वीस अब कुरे इश्यू वो इवे ऋटेन अटी पशे ऋटेन वे पिकपा आरुम वरू ऋटेन पिकाई ते मर कम्यूनिकेशन वाला ऋटेन वन अगर इश्यू कुरे पे वह अब चेरे आरूटे प्रोडक्ट आई पशे कुरे पे लापटोप अब पद इतना मुपाय रूप अगर कुरे इश्यूस रीफंड कुरे पेड़ कीफंड वह संभव रीफंड वराटे रीफंड इनीष्येट आई मूसाई सैटल कैंसलेशन रिक्वेस्ट इतर अप्डेट आई या सपोर्ट या प्रूफ का ना ट्विटर चाटू फेसबुक चाटू इमेल चाटू कॉल चाटू या कॉल रिकॉर्ड वे इतने अल सौंड वे कहरा मैक्सीम नोक पशे रक्षा वे कस्टमर के या कॉल क्यों पर या फस्टर संभव फस्ट प्रोडक्ट या डिजिटे और लाइट पर अब या ऋटेन विचारू अब या शिक्षा या ट्राईपोड लाइटिंग कूड़ी ऑर्डर पशे वह पाकेज पशे टीन पाकेज पाके ट्राईपोड अगर पाकेज अदा आदि या पाकेज मात्र कहूँ अब या वह उड़ने कस्टमर के विचर्ण ऋटेन
എനിക്ക് ട്രൈപോഡ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതൊരു അവർ പറഞ്ഞു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഒരു കാര്യം ചെയ്യും, ഞാനൊരു സൈ ഒരു ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച ഒരാൾ പറഞ്ഞു, ഒരാളല്ല ഒരു ലേഡിയെ പറഞ്ഞു, ആൾ പറഞ്ഞു ഒരു റിട്ടേണിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിലേക്ക് മെയിൽ അയക്കും. ഇതൊരു നമ്മുടെ പഴയ പരിപാടിയാണ്, ഫുള്ള് ഇവരെ നമ്മുടെ ഇതിൽ ചെയ്യുന്ന പോലെ റിട്ടേൺ അമർത്ത് അങ്ങനെ പരിപാടിയൊന്നും നടക്കില്ല ഇവരിൽ. ഒരു മെയിൽ അയക്കും, അപ്പോൾ അവർ ഇങ്ങോട്ട് ഒരു മെയിൽ ഫോർവേഡ് ചെയ്യും, അതിൽ നിങ്ങൾ ഫോട്ടോ വെച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒന്ന് ബോക്സ് തുറന്നിപ്പോൾ അതിൻ്റെ സംഭവം ട്രൈപോഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് റിട്ടേണ്ട് ആവശ്യമില്ല. അപ്പോൾ ഞാൻ അത് വെച്ചു. പിന്നെ പിന്നെയാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തു. ഇവർ കോൾ വിളിച്ച് പറഞ്ഞു, എന്നിട്ടും രക്ഷയൊന്നുമില്ല. അവർ പറഞ്ഞു, അപ്പോൾ അതിൽ സൈറ്റിൽ പറഞ്ഞു ഒരു ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ ശരിയാവും. ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുന്ന ഒരു ഡ്രസ് ഞാൻ ഇപ്പോൾ സ്ക്രീൻഷോട്ട് കാണിക്കാം. പിന്നെ ഇന്ന് കാലത്താണെങ്കിൽ കോൾ വന്നത് കസ്റ്റമർ കെയറിൻ്റെ, അത് പറഞ്ഞ് ഇത് ഈ കോളല്ല വന്നത്, അത് പണ്ടത്തെ നമ്മുടെ ട്രൈപോഡിൻ്റെ അത് വന്നിട്ട് എന്തായി അത് റിട്ടേൺ ചെയ്ത് ശരിയായി നോക്കി. അവർ ഇങ്ങോട്ട് ചോദിക്കുകയും ചെയ്യുന്നത് റിട്ടേൺ അയച്ചോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അവർക്കൊന്നും അറിയില്ല. അവർ നമുക്ക് ഞാനത് നമ്മുടെ എൻ്റെ റെക്കോർഡിങ് കാണിച്ചത് അവർ ചോദിക്കണമെന്ന് അറിയാം. നല്ല ഒരു എന്താ പറയുക, ടാറ്റ ക്ലിക്ക് തന്നെയാണോ ശരിക്കും സംശയം തോന്നി, ടാറ്റ തന്നെയാണോ എന്ന്. എന്നിട്ട് അങ്ങനത്തെ ഒരു റെസ്പോൺസാണ് അവർ, അവർക്കൊന്നും അറിയാത്ത പോലെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ കംപ്ലൈൻ്റ് ഇല്ല, ഈ കംപ്ലൈൻ്റ് ഉള്ളത്. അവർ പറഞ്ഞു ഞാൻ ചെക്ക് ചെയ്യട്ടെ ഓർഡർ നമ്പർ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർഡർ നമ്പർ കൊടുത്തു. അപ്പോൾ അവരൊന്ന് ചെക്ക് ചെയ്യണം. ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ പറയാം, ഇത് ഞങ്ങളുടെ കമ്പ്യൂട്ടറിലൊന്നും കാണിക്കുന്നില്ല, ഡീറ്റെയിൽസൊന്നും എനിക്ക് കാണിക്കുന്നില്ല. എന്തായാലും സാറ് പേടിക്കേണ്ട, അതൊരു ഹിന്ദിയിലാണ് വിളിക്കുന്നത്, സാറ് പേടി, ഞാൻ എന്തായാലും ഇത് കോൾ കാണിച്ചില്ല, റെക്കോർഡ് എന്തായാലും ഞാൻ ഇടാതില്ല മാക്സിമം. പേടിക്കേണ്ട, നമുക്ക് എന്തായാലും റിസോൾവ് ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് കമ്പ്യൂട്ടറിലൊന്നും കാണിക്കുന്നില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ ട്രിപ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ആദ്യം പറഞ്ഞു ഒരു വൺ നൈറ്റ് ആവും, അപ്പോൾ അത് ശരിയായി തന്നെ ഓട്ടോമാറ്റിക് ശരിയാവും പറഞ്ഞു. പിന്നെ അടുത്ത ഒരു മെസ്സേജ് പറഞ്ഞു, ഞാൻ കുറേ മുന്നേ മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് നമ്മുടെ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, രണ്ട് ദിവസം. ഞാൻ ഇത് രണ്ട് ദിവസം ഞാൻ കുറേ നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, ടാറ്റ ക്ലിക്ക് റീഫണ്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീഡിയോ കിട്ടും. അവരോടൊക്കെ ഈ സെയിം ഡയലോഗാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ട് ദിവസം അത് കഴിഞ്ഞ് അടുത്ത രണ്ട് ദിവസം. ഇതിപ്പോൾ എന്താ കിട്ടുമോ കിട്ടില്ല എന്നറിയില്ല. എൻ്റെ 1250 രൂപ, പക്ഷേ ബാക്കിയുള്ളവർക്ക് ചില 20,000-30,000 പോയ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കും. ഇനിയിപ്പോൾ ഞാൻ ടാറ്റ ക്ലിക്കിൻ്റെ ഇത് കണ്ട തന്നെ അൺഇൻസ്റ്റോളിൻ്റെ കണ്ട രീതിയാണ്. അടുത്തേക്ക് നിങ്ങൾ ഒന്ന് സൂക്ഷിച്ച് ഓർഡറൊക്കെ ചെയ്തോളൂ. എന്ന് വെച്ചാൽ ഓർഡർ സംഭവം കിട്ടും, പക്ഷേ റിട്ടേൺ റീഫണ്ട് അതുപോലെ വല്ല കംപ്ലയിൻസ് ഒക്കെ വന്നാലാണ് എൻ്റെ പണി കിട്ടുക. അങ്ങനത്തെ തന്നെ ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് കുറേ പേര് കേട്ടേക്കും, എന്താ വന്നേക്കാൻ പ്രൊഡക്ട്സൊക്കെ ഒറിജിനലൊക്കെയാണ്. പക്ഷേ റിട്ടേണോ റീഫണ്ടോ അതുപോലെ ഡാമേജ് പ്രൊഡക്റ്റൊക്കെ വന്നാൽ പണി കിട്ടി, അത്രേ പറയുള്ളൂ. അല്ലാണ്ട് ഇപ്പം ഇവരെ ഡിഫൈൻമെൻ്റ് സംഭവങ്ങളൊന്നും കാര്യങ്ങളൊക്കെ നമ്മൾ ചുമ്മാ വീഡിയോ ചെയ്യാനല്ല, അതിൻ്റെ പ്രൂഫൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാൻ നമ്മുടെ ഈ വീഡിയോ അല്ല വോയിസ് റെക്കോർഡിങ് മാക്സിമം നമ്മുടെ വീഡിയോയിൽ ഇടാം, ഒന്നെങ്കിൽ എൻഡിലിടാം, എന്ന് വെച്ചാൽ ഇടയിലിടാം നമ്മുടെ വോയിസ് ക്ലിയർ ആവില്ലല്ലോ. എന്തായാലും ഞാൻ ഇടാം, അത് ഞാൻ എന്തായാലും അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടാം. അപ്പോൾ നിങ്ങൾ ചുമ്മാ പറയുന്നതല്ല, അപ്പോൾ നിങ്ങൾ ടാറ്റ ക്ലിക്കിൽ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണുക. അതുപോലെ വില റേറ്റ് കൂടിയ ഐറ്റംസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അത് പറയാൻ പറ്റില്ല, വേറെ ചെയ്യാൻ പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ റീഫണ്ട് വീഡിയോ വരുമെന്ന് അറിയില്ല, വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരാവുന്നതാണ്. എന്താ വെച്ചാൽ വീഡിയോ അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് തരണമല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും ചോദിക്കുന്നു, അപ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലേക്ക് അതുപോലെ അതും ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പ്ലീസ് സബ്സ്ക്രൈബ്. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വയ്ക്കുക. सर, जैसा कि मैं आपसे चेक कर पा रहा हूँ कि आपने कंसर्न रेज कि आपको पार्शियल बेसिस पे प्रोडक्ट रिसीव हुआ है, तो क्या उसके संबंध में अभी हम बात कर सकते हैं? हाँ, वो मैं रिटर्न नहीं कर रहा हूँ। अच्छा, आपको उसको रिटर्न नहीं करना है? नहीं करना है, वो मैं रिटर्न। ओके, तो क्या सर मैं कंप्लेंट क्लोज कर दूँ? हाँ, क्लोज कर दो। मगर मेरा दूसरा कंप्लेंट है एक रिफंड का। ओके, क्या कंप्लेंट है सर? मैंने एक कैमरा परचेस किया था और 5 मिनट के बाद मैंने कैंसिल भी किया था, मगर उसका रिफंड इनिशिएट नहीं हुआ अभी तक। ओके, सर क्या आप मुझे वो आपका बता सकते हैं, कुछ डिटेल्स दे सकते हैं? ऑर्डर आईडी में मैंने से, सॉरी, यू मीन ऑर्डर आईडी? यस सर, ऑर्डर आईडी जस्ट order ID is 113. Just a minute, sir. 113. 126. 126. 828. आप लेंथ बने रहिए, मैं चेक कर लेता हूँ. Okay.
राइट सर, आपने 11 तारीख को ये प्रोडक्ट आपने ऑर्डर किया था, फिर 11 तारीख को ही आपने इसको कैंसिलेशन के लिए भी डाल दिया, राइट? हाँ हाँ ओके। सर समझ जाऊंगा। वैसे अभी तो जैसा मैं मेरे सिस्टम में चेक कर पा रहा हूँ, उसमें हमको कुछ जानकारी यहाँ से प्राप्त नहीं हो पा रही है, पर आप बिल्कुल निश्चित रहिए सर, ठीक है? ओके। अभी मैं, अगर कुछ पॉसिबिलिटीज होती है तो हमारी टीम की तरफ से आपको कॉल बैक आ जाएगा। ओके जी, क्या इसके अलावा किसी और प्रकार की सहायता कर सकता हूँ? नो नो, थैंक यू सर। तरह के सब बने रहने के लिए धन्यवाद।